Hello friends, welcome to our channel. ഇന്ന് നമ്മൾ അവൽ കൊണ്ടുള്ള ഒരു മിക്സർ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1/2 കിലോ വെള്ള അവൽ കനം കുറഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. കപ്പലണ്ടി വേണം, വറുത്തത് 200 ഗ്രാം. പിന്നെ ഒരു 10-12 പപ്പടം ചെറുതായി അരിഞ്ഞു വറുത്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മിക്സർ ആണ്. ഇത് അധികം എരിവില്ലാത്ത മിക്സർ ആണ്. നമുക്ക് മാവ് കുഴക്കാൻ നേരത്ത് പക്കവടക്കൊക്കെ കുഴക്കുന്ന പോലെ എടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒരു 6 പച്ചമുളകും ഒരു 3 തണ്ട് കറിവേപ്പിലയാണ്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായി പൊട്ടി തീർന്നുകൊണ്ട് നമുക്ക് ഇതിലേക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് നല്ലോണം വറുത്തെടുക്കണം കേട്ടോ. നല്ലപോലെ എണ്ണയിൽ കിടന്ന് നല്ലോണം അതിൻ്റെ എരിവൊക്കെ പോയി നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കുറച്ച് മതി. മുളക് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ആവാനുണ്ട്. പിന്നെ ഈ ടൈമിൽ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വേപ്പിലയും ഈ മുളകിൻ്റെ ഒപ്പം കിടന്ന് നല്ലോണം ക്രിസ്പി ആവുന്ന വിധത്തിൽ വറുത്തെടുക്കണം. നമ്മുടെ പച്ചമുളകും കരിവേപ്പിലയൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് കുറച്ചും കൂടി ഉപ്പുപൊടിയാണ്. ഉപ്പുപൊടി നമ്മൾ നേരത്തെ ഇട്ടതാണ്, എന്നാലും കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. കാരണം ഇതിലേക്ക് നമുക്ക് അവലും കൂടി ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ലോണം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് അവലും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അവലും കൂടി ഇട്ട് കൊടുക്കണം. അവൽ നല്ലപോലെ ക്രിസ്പി ആയിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. നല്ല മുരിഞ്ഞ് കിട്ടും. ഇപ്പം നമ്മുടെ അവൽ നല്ലോണം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിമിൽ നിന്ന് മാറ്റി ബാക്കി നമ്മുടെ പപ്പടവും കപ്പലണ്ടിയും മിക്സറും എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ അവൽ നമുക്ക് റോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ വെയിലത്ത് വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റോസ്റ്റായി കിട്ടും. നമ്മുടെ അവൽ മിക്സർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന മിക്സറിനെക്കാട്ടിലും കുറച്ചും കൂടിയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.